കോവിഡ് മഹാമാരി കടന്ന് പൂരനഗരിയിലേക്ക് ഇരമ്പിയെത്തിയ ജനക്കൂട്ടത്തിന് മുന്നിൽ കരിമരുന്നിനെ മഹേന്ദ്ര ജാലമുടുക്കി പാറമേക്കാവും തിരുവമ്പാടി. രണ്ട് വർഷത്തിന് ശേഷമായിരുന്നു പൂരം സാമ്പിൾ വെടിക്കെട്ട്. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ വെടിക്കെട്ട് പ്രേമികളുടെ ഒഴുക്ക് തുടങ്ങി. അഞ്ചു മണിയായപ്പോഴേക്കും സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുന്ന വഴികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. പെസ്സയുടെ നിർദ്ദേശപ്രകാരം വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തിന് 100 മീറ്റർ അകലെ മാത്രം ജനങ്ങളെ നിർത്തണമെന്ന നിർദ്ദേശം ഉള്ളതിനാൽ പോലീസ് ജനങ്ങളെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. ഇത് ജനങ്ങളുടെയും ദേവസ്വത്തിന്റെയും കടുത്ത എതിർപ്പിനിടയാക്കി. സ്വരാജ് റൗണ്ടിൽ ആളുകളെ കയറ്റിയില്ല എങ്കിൽ വെടിക്കെട്ട് പൊട്ടിക്കില്ല എന്ന കടുത്ത നിലപാട് പാറമേക്കാവ് ദേവസ്വം സ്വീകരിച്ചതോടെ സാമ്പിൾ വെടിക്കെട്ട് പ്രതിസന്ധിയിലായി. ഇതേ തുടർന്ന് മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, കെ രാജൻ, ആർ ബിന്ദു, ടി എൻ പ്രതാപൻ എം പി, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ, ജില്ലാ കളക്ടർ ഹരിതാ വി കുമാർ, സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യ, എ സി പി വി കെ രാജു എന്നിവർ പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. മാരാർ റോഡിൽ നിന്നും പാണ്ടി സമൂഹമഠം റോഡിൽ നിന്നും ആളുകളെ സ്വരാജ് റൗണ്ടിലേക്ക് കയറ്റിവിടണമെന്ന് ദേവസ്വം ആവശ്യപ്പെട്ടു. എന്നാൽ സമ്മതിച്ചു കൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. ബാരിക്കേഡ് ഒഴിവാക്കിയാൽ ആളുകൾ കൂട്ടത്തോടെ ഓടി വരുന്നത് അപകടം വിളിച്ചു വരുത്തുമെന്നും അറിയിച്ചു. നടുവിലാൽ രാമദാസ് തിയേറ്ററിന് സമീപം സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് മാറ്റി നടുവിലാൽ സെന്ററിലേക്ക് മാറ്റി. സാമ്പിൾ വെടിക്കെട്ടിനായി 4.5 മണിക്കൂറിലധികം നേരമാണ് എക്സ്പ്ലോസീവ് ഭാഗത്തിന്റെ പരിശോധന നീണ്ടുനിന്നത്. വൈകിട്ട് 7-ഓടെയാണ് പാറമേക്കാവ് ഭാഗത്തിന്റെയും 8 മണിയോടെ തിരുവമ്പാടിയുടെയും വെടിക്കെട്ട് തീരുമാനിച്ചിരുന്നതെങ്കിലും 8 മണിയോടെയാണ് പാറമേക്കാവ് ഭാഗത്തിന്റെ പരിശോധന പൂർത്തിയാക്കി വെടിക്കെട്ടിന് അനുമതി നൽകിയത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.